ഇന്നൊരു സ്പെഷ്യൽ അടയുടെ റെസിപ്പിയാണ്. അരി കുതിർക്കുകയോ അരയ്ക്കുകയോ ഒന്നും വേണ്ട, അതുപോലെ തന്നെ അരിപ്പൊടിയും വേണ്ട. നമുക്ക് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടയുടെ റെസിപ്പിയാണ്. ഒരു ബൗളിലേക്ക് ഞാൻ 1 കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഈ റവയിലേക്ക് റവ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് മൂടി നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു 5 തൊട്ട് 10 മിനിറ്റ് അവിടെ ഇരുന്നാൽ മതി. ഇനി വേറെ ഒരു ബൗൾ എടുത്തിട്ട് ആ ബൗളിലേക്ക് നമുക്ക് 1 കപ്പ് അവൽ ചേർത്ത് കൊടുക്കാം. ഈ അവലും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഈ നേരം കൊണ്ട് നമുക്കതിനുള്ള ഫില്ലിങ് തയ്യാറാക്കാം. നമ്മളിപ്പോൾ എന്ത് ഫില്ലിംഗ് ആണോ നമുക്കിഷ്ടം അത് നമുക്ക് തയ്യാറാക്കാം. അത് കഴിഞ്ഞ് ആ ഫില്ലിംഗ് തയ്യാറാക്കി സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമ്മുടെ റവയും അവലും ഒക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ റവയിൽ വെള്ളം മാറ്റണമെന്നൊന്നുമില്ല, അത് നന്നായിട്ട് കുതിർന്ന് പാകത്തിനായിരിക്കും. അവലിൽ വെള്ളം ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് അവൽ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂണ് ചിരകിയ തേങ്ങ, ഒരേ 1 സ്പൂൺ മതി, അധികം വേണ്ട. നമ്മൾ വേറെ സെപ്പറേറ്റ് അതിലേക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അത് കാരണം 1 സ്പൂണ് ചിരകിയ തേങ്ങയും അതുപോലെ തന്നെ 1 സ്പൂണ് ശർക്കര കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അട ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫില്ലിങ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഫില്ലിങ് ഉണ്ടെങ്കിലും അട തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അട തയ്യാറാക്കാൻ ഞാനിപ്പം നമ്മുടെ മഞ്ഞളിൻ്റെ ഇലയ്ക്കകത്താണ് ഈ അട തയ്യാറാക്കുന്നത്. വാഴ ഇലയ്ക്കകത്തോ മഞ്ഞളിൻ്റെ ഇലയ്ക്കകത്തോ അല്ലെങ്കിൽ തേക്കിൻ്റെ ഇലയ്ക്കകത്തോ വട്ട ഇലയ്ക്കകത്തോ ഒക്കെ നമുക്ക് ഈ അട തയ്യാറാക്കാം. ഇതുപോലെ നമ്മൾ ഏത് ഇലയാണോ എടുത്തിരിക്കുന്നത് ആ ഇലയിലേക്ക് നമ്മൾ ഇതുപോലെ മാവൊന്ന് പരത്തി കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്, ഞാനിപ്പം തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടിയും മാത്രമേ വെക്കുന്നുള്ളൂ. ഇതുപോലെ നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് എല്ലാം തയ്യാറായി കഴിയുമ്പോൾ നമുക്ക് സ്റ്റീമറിലോ അല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ ആദ്യം തന്നെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വെന്താൽ മതി. അടിപൊളി അട റെഡി.